ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് ഒരു പുതിയ ടിപ്പാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പം ഒരു 15 വയസ്സിന് മുകളിലുള്ള, അതിന് താടി ഉപയോഗിക്കുന്നുണ്ട് പിള്ളേർ. പക്ഷേ എല്ലാ ആൾക്കാരും നമ്മുടെ ജീവിതത്തിൽ ആഹാരം പോലെ ഒഴിച്ചു വെക്കാനാവാത്തൊരു മറ്റൊരു കാര്യമാണ് ഇന്റർനെറ്റ് എന്ന് പറയുന്നത്. ഞാൻ നമ്മുടെ ഫോണിലെ നമുക്ക് ആർക്കും അറിയാത്തൊരു സവിശേഷതയിലെ ഒരു ഫീച്ചറിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൽ എയറോപ്ലെയിൻ മോഡിൽ ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് നെറ്റ് യൂസ് ചെയ്യാൻ പറ്റും. ആ ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇതിനായി ആദ്യം മൊബൈൽ ഡേറ്റ ഓണാക്കുക. ഓണാക്കിയതിന് ശേഷം നമ്മൾ എയറോപ്ലെയിൻ മെനു ഇടുക. ഇട്ടതിന് ശേഷം നമ്മൾ കോൾ എടുക്കുക. എടുത്തതിന് ശേഷം സ്റ്റാർ ##, 4636##. അപ്പം തന്നെ ഒരു വിൻഡോ തെളിഞ്ഞു വരും. അതിപ്പോൾ എൻ്റെ സിമ്മ് ഫോൺ രണ്ടിലായതുകൊണ്ട് ഞാൻ അത് എടുത്തിട്ടു. അതിന് ഞാൻ ഒന്നുകൂടെ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. നമ്മളത് അങ്ങനെ അടിച്ച് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. ടെസ്റ്റിംഗ് എന്ന ഓപ്ഷനിൽ ഫോൺ ഇൻഫർമേഷൻ 1, 2 പിന്നെ വൈഫൈ ഇൻഫർമേഷൻ. ഞാനപ്പം 2 ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുമ്പം താഴോട്ട് വരുമ്പം മൊബൈൽ റേഡിയോ പവർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓഫായി കിടക്കുമായിരിക്കും. നമ്മളത് ഓണാക്കുക. അത് മാത്രം ഓണാക്കിയാൽ മതി. ഓണാക്കുമ്പം തൊട്ട് മേലായിട്ട് എൻ്റെ നെറ്റ് കണക്ഷൻ ആക്ടിവേറ്റ് ആയി. കണ്ടോ? എനിക്ക് അങ്ങനെ നെറ്റിൻ്റെ സ്പീഡ് വന്നുണ്ട് 37 പോയിന്റ് വന്നുണ്ടോ. ഇനി ഞങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം കിട്ടുന്നുണ്ടോ. നിങ്ങൾ ചെക്ക് ചെയ്തു. എൻ്റെ എയറോപ്ലെയിൻ മോഡാണ്. മണ്ടയിൽ കാണാം നിങ്ങൾക്ക്. വേണ്ട, യൂട്യൂബ് ഓൺ ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നോക്കുക, എൻ്റെ വീഡിയോ പ്ലേ ആയിട്ടുണ്ട്. എനിക്ക് സിമ്മില്ല, എയറോപ്ലെയിൻ മോഡാണ്. മറ്റു കണക്ടിവിറ്റി വൈഫൈ ഒന്നും തന്നെ ഇല്ല. ഞാൻ ഈ ഒരു സിസ്റ്റം ചെയ്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ വന്നത്. എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ഫേസ്ബുക്ക് ഓപ്പൺ ആയി കാണിച്ചു തരാം. ഫേസ്ബുക്ക് ഓപ്പൺ ആണ്. കണ്ടില്ല ഫ്രണ്ട്സ്? നമുക്ക് ഇതുപോലെ എന്ത് വേണമെങ്കിലും ബ്രൗസ് ചെയ്യാം, സിനിമ എടുക്കാം, പാട്ടെടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ ചെക്ക് ചെയ്യൂ. എൻ്റെത് കണ്ടോ, എയറോപ്ലെയിൻ മോഡാണ്, ഡേറ്റ ഓഫാണ്, നമുക്ക് നെറ്റ് യൂസ് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാക്സിമം ഷെയർ ചെയ്യുക.